Rama Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna Hare Krishna Hare Hare Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare Hare. Hare Krishna हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. श्री श्री राधा गोविंद टेम्पल इस्कॉन मैनचेरी हरे भागवत कृष्ण माता जी स्वागत. प्रणाम। Hare Krishna प्रणाम. प्रणाम माता जी प्रणाम माता जी हरे कृष्ण माता जी हरे कृष्ण माता जी प्रणाम। ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 7 ദ്രൗണപുത്ര ശിക്ഷിക്കപ്പെടുന്നു. അതില് ഇന്നലെ 10ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുത്തത് അല്ലെ. 10ാമത്തെ ശ്ലോകത്തില് പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണെന്ന് പറഞ്ഞു നമ്മള് ആത്മാരാമനെ കുറിച്ചുള്ള വിശദീകരണം നൽകായിരുന്നു അല്ലെ. 11 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് ആ ശ്ലോകത്തെ തിരിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു അതിനെ കുറിച്ച് വ്യക്തമായിട്ട് വിശദീകരിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിലെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 10ാമത്തെ ശ്ലോകത്തില്? അതായത് ആത്മാരാമന്മാർ, അതായത് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവര്, തികച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ ഉറച്ചു നിൽക്കുന്നവര് ഭൗതിക ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടു എങ്കിൽ തന്നെയും അവർക്ക് എന്താഗ്രഹിക്കുന്നുണ്ട്? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. കാരണം ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനായതുകൊണ്ട് മുക്താത്മാക്കളെ പോലും ഭഗവാൻ ആകർഷിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. അപ്പൊ മുക്താത്മാക്കളായിക്കഴിഞ്ഞാലും എന്താഗ്രഹിക്കാണ്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്. ശുകദേവ ഗോസ്വാമി ഒരു മുക്താത്മാവാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് സേവനം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ദൗത്യം സ്വീകരിച്ചതെന്ന് ചോദിച്ചപ്പോ അതിനുള്ള മറുപടിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. കാരണം മുക്താത്മാവായാൽ പോലും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പൊ മുക്താത്മാക്കൾക്ക് ആഗ്രഹമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരും എന്താ ആഗ്രഹിക്കുന്നുണ്ട്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് അവര് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനായത് കൊണ്ട് തന്നെ മുക്താത്മാക്കളെ പോലും ഭഗവാൻ ആകർഷിക്കുന്നു. അവരെയും ആകർഷിക്കാൻ ഇത് സാധ്യമാണെന്ന് ഇവിടെ പറയാണ്. ആത്മാരാമ എന്ന് പറഞ്ഞ ശ്ലോകത്തിലൂടെ ചൈതന്യ മഹാപ്രഭു പറയുന്ന ആ ശ്ലോകത്തിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകും. ഇന്നലെ അത് മാത്രല്ല നമ്മൾ പറഞ്ഞുള്ളൂ ശ്ലോകം. അതെ. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേർ ഗുണാക്ഷിപ്തമതിർ ഭഗവാൻ രാധരായണി അത്യാഗാത്മഹതാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ.
ഹരേർഗുണാക്ഷിപ്ത മതിർഭഗവാൻ ബാദരായണിഃ അത്യാഗാത്മഹതാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ. ഹരേ കൃഷ്ണ. നമോ ഹരേ കൃഷ്ണ ഭഗവതേ ഹരേ കൃഷ്ണ നമോ ഭഗവതേ ഭഗവാൻ ബാദരായണ ഹരേ കൃഷ്ണ. ഹരേർ ഗുണാക്ഷിപ്തമതിർ ഭഗവാൻ ബാദരായണിഃ അത്യാഗാത് മഹത് ആഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ. ഹരേ പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുടെ ഗുണ അതീന്ദ്രിയ ഗുണങ്ങൾ ആക്ഷിപ്ത നിമഗ്നനായി തീരുകയാൽ മതിഹി മനസ്സ് ഭഗവാൻ പ്രബലനായ ബാദരായണി വ്യാസസൂതൻ അത്യകാർ ശിക്ഷണത്തിലേർപ്പെട്ടു. മഹത്തായ ആഖ്യാനം കഥാവർണ്ണനം നിത്യം പതിവായി വിഷ്ണു ജന ഭഗവത് ഭക്തർ പ്രിയപ്പെട്ട. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല വ്യാസദേവ പുത്രനായ ശ്രീല ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയമായി പ്രബലനായിരുന്നുവെന്നു മാത്രമല്ല ഭഗവത് ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടവനുമായിരുന്നു. ഇപ്രകാരം അദ്ദേഹം ഈ മഹത്തായ ആഖ്യാനത്തിന്റെ ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. ഇപ്പോ ശ്രീല വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയമായി പ്രബലനായിരുന്നു എന്ന് മാത്രമല്ല, അപ്പൊ ശുകദേവ ഗോസ്വാമി അതീന്ദ്രിയമായിട്ട് പ്രബലനായിരുന്നു എന്ന് മാത്രമല്ല ഭക്തന്മാർക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനുമായിരുന്നു. ഇപ്രകാരം അദ്ദേഹം മഹത്തായ ശ്രീമദ് ഭാഗവതത്തിന്റെ ശിക്ഷണത്തില് അദ്ദേഹം ഏർപ്പെട്ടു. ഭാവാർത്ഥം. തന്റെ മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ശ്രീ ശുകദേവ ഗോസ്വാമി മുക്താത്മാവായിരുന്നുവെന്ന് ബ്രഹ്മ വൈവർത്ത പുരാണം നിഷ്കർഷിക്കുന്നു. ജനനശേഷം തന്റെ പുത്രൻ ഗൃഹത്തിൽ വസിക്കുകയില്ലെന്ന് വ്യാസദേവൻ അറിയാമായിരുന്നു. അപ്പൊ അവിടെ എന്താ പറഞ്ഞത്? മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ശുകദേവ ഗോസ്വാമി എങ്ങനെയായിരുന്നു? മുക്താത്മാവായിരുന്നു എന്ന് ബ്രഹ്മ വൈവർത്ത പുരാണം നിഷ്കർഷിക്കുന്നു. നമുക്കറിയാം 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നതാണ്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഇരുന്നതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജന്മനാ തന്നെ അദ്ദേഹം എങ്ങനെയായിരുന്നു? ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ശുകദേവ ഗോസ്വാമി മുക്താത്മാവായിരുന്നുവെന്ന് ബ്രഹ്മ വൈവർത്ത പുരാണത്തില് പറയുന്നുണ്ട്. ജനന ശേഷം തന്റെ പുത്രൻ ഗൃഹത്തിൽ വസിക്കുകയില്ലെന്ന് വ്യാസദേവൻ അറിയാമായിരുന്നു. അപ്പൊ വ്യാസദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. ഈ വ്യാസദേവൻ എന്തറിയാമായിരുന്നു? ജനനശേഷം തന്റെ പുത്രൻ ഗൃഹത്തിൽ വസിക്കില്ല എന്നുള്ള കാര്യം ആർക്കറിയാമായിരുന്നു? വ്യാസമഹർഷിക്ക് അറിയാമായിരുന്നു. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ ബാലനെ ആകർഷിതനാക്കി തീർക്കുവാൻ വേണ്ടി വ്യാസദേവൻ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം പകർന്നു നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു മകൻ തന്റെ വീട്ടില് നിൽക്കുന്നുണ്ടാവില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ എന്താ ചെയ്തത്? അദ്ദേഹം അതീന്ദ്രിയ കർമ്മങ്ങളില് ബാലനെ ആകർഷകനാക്കി തീർക്കാൻ വേണ്ടി ഭഗവാന്റെ അതീന്ദ്രിയമായ കർമ്മങ്ങളില് ശുകദേവ മഹർഷിയെ ആകർഷിതനാക്കി തീർക്കാൻ വേണ്ടി വ്യാസദേവൻ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതത്തിന്റെ സാരസംഗ്രഹം പകർന്നു നൽകി. ശ്രീ ശുകദേവ ഗോസ്വാമി ജനനത്തിന് ശേഷം ശ്രീമദ് ഭാഗവത വിഷയങ്ങളെ യഥാർത്ഥ ശ്ലോക പാരായണം വഴി അധികതരമായി അഭ്യസിച്ചു. അങ്ങനെ ശുകദേവ ഗോസ്വാമി ജനനത്തിന് ശേഷം എന്താ ചെയ്യുന്നത്? ഭാഗവത വിഷയങ്ങളെ യഥാർത്ഥ ശ്ലോക പാരായണം വഴി അധികതരമായിട്ട് അഭ്യസിക്കാനായിട്ട് ആരംഭിച്ചു. പൊതുവെ മുക്താത്മാക്കൾ പരിപൂർണതയുമായി ഒന്നായി തീരുക എന്ന ഏകാത്മ വീക്ഷണത്തോടെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആസക്തിയുള്ളവരായിരുന്നു. എന്നാൽ വ്യാസദേവനെ പോലുള്ള ശുദ്ധ ഭക്ത സംസർഗത്താൽ മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിതരായി തീരുന്നു. ശ്രീ നാരദന്റെ കൃപയാൽ ശ്രീ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എന്ന മഹാ ഇതിഹാസ കാവ്യം രചിക്കുവാൻ കഴിഞ്ഞു. വ്യാസദേവന്റെ കൃപയാൽ ശ്രീല ശുകദേവ ഗോസ്വാമിക്ക് ഭാഗവത പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തിയുണ്ടായി. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അത്യധികം ആകർഷകമാകയാൽ ശ്രീല ശുകദേവ ഗോസ്വാമി അവ്യക്തിഗത ബ്രഹ്മത്തിൽ പൂർണ്ണ നിമഗ്നനാകുന്നതിൽ നിന്ന് അനാസക്തനാവുകയും ഭഗവാന്റെ വ്യക്തിഗത സേവനത്തെ നിശ്ചയപൂർവ്വം കയ്യേൽക്കുകയും ചെയ്തു. പൊതുവെ മുക്താത്മാക്കള് എങ്ങനെയാണ് പറഞ്ഞത്? പരമ പരിപൂർണതയുമായി ഒന്നായി തീരുക എന്ന ഏകാത്മ വീക്ഷണത്തോടെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആസക്തിയുള്ളവരായിരിക്കുന്നു. അപ്പൊ സാധാരണ മുക്താത്മാക്കൾ എങ്ങനെയാണ്?
ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിലല്ല അവർ ആകർഷിക്കപ്പെടുന്നത്. അവരെന്തിൽ തന്നെയാണ്? അവ്യക്തിഗത ബ്രഹ്മത്തിലാണ് അവർ ആസക്തരായി മാറുന്നത്. മുക്താത്മാക്കള് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള പരിപൂർണതായിട്ടുള്ള പരമപരിപൂർണമായിട്ടുള്ള ഭഗവത് ആ രൂപത്തിലല്ല അവർ ആകർഷിക്കപ്പെടുന്നത്. അവരെന്തിലേക്കാണ് ആസക്തരാകുന്നത്? അവ്യക്തിഗത ബ്രഹ്മത്തിലേക്കാണ് ആസക്തരായി മാറുക. അതേപോലെ തന്നെ ഇവിടെ ശുകദേവ ഗോസ്വാമി ആദ്യം എന്തിലേക്കാണ് ആസക്തനായത്? ഭഗവാന്റെ ആ ബ്രഹ്മത്തിലേക്കാണ് ആസക്തനായത്. ശ്രദ്ധിക്കണം, നമ്മള് ശുകദേവ ഗോസ്വാമി ആദ്യം ഭഗവാനെ അല്ല ആകർഷിച്ചത്, ഭഗവാന്റെ ആ അവ്യക്തിഗത ബ്രഹ്മത്തിലേക്കാണ് ആസക്തനായി തീർന്നത് ശുകദേവ ഗോസ്വാമി. എന്നാൽ വ്യാസദേവനെ പോലുള്ള ശുദ്ധ ഭക്ത സംസർഗത്താൽ മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിതനായി തീരുന്നു. പക്ഷെ ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം കൊണ്ട് ആ മുക്താത്മാക്കൾക്കും എന്ത് സാധിക്കാണ്? ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിതനായി തീരാനായിട്ട് സാധിക്കും. ശ്രീ നാരദന്റെ കൃപയാൽ ശ്രീ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എന്ന മഹാ ഇതിഹാസികാവ്യം രചിക്കാൻ കഴിഞ്ഞു. അപ്പോ തന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയുടെ കൂടി കൃപ കൊണ്ടാണ് വ്യാസ മഹർഷിക്ക് എന്ത് സാധിച്ചത്? ഭാഗവതം എന്ന് പറഞ്ഞ ആ മഹാ ഇതിഹാസം, ആ ഇതിഹാസ കാവ്യം രചിക്കുവാനായിട്ട് കഴിഞ്ഞത്. വ്യാസദേവന്റെ കൃപയാൽ ശുകദേവ ഗോസ്വാമി ഭാഗവത പൊരുൾ ഗ്രഹിക്കാൻ പ്രാപ്തി ഉണ്ടായപ്പോ തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവന്റെ കൃപ കൊണ്ട് ശുകദേവ ഗോസ്വാമിക്ക് എന്ത് സാധിച്ചു? ഈ ഭാഗവതത്തിന്റെ പൊരുൾ ഗ്രഹിക്കാനായിട്ടുള്ള പ്രാപ്തി ഉണ്ടായി. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അത്രയധികം ആകർഷകമായത് കൊണ്ട് തന്നെ, ഇപ്പൊ ഭഗവാന്റെ ഈ ഗുണങ്ങള് അത്രയധികം ആകർഷകമായിട്ടുള്ളത് കൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമി അവ്യക്തിഗത ബ്രഹ്മത്തിൽ പൂർണ്ണ നിമഗ്നനാകുന്നതിൽ നിന്ന് അനാസക്തനാവുകയും ഭഗവാന്റെ വ്യക്തിഗത സേവനത്തെ നിശ്ചയപൂർവ്വം കൈയേൽക്കുകയും ചെയ്തു. ഇപ്പോ എപ്പോഴാണോ ഭഗവാന്റെ ആ അതീന്ദ്രിയ ഗുണങ്ങൾ ശ്രീല ശുകദേവ ഗോസ്വാമിയെ ആകർഷിച്ചത്, അപ്പൊ മുതൽ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? ആ അവ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്ന് അദ്ദേഹം അനാസക്തനായി ഭഗവാന്റെ ആ വ്യക്തി സേവനത്തെ, ആ വ്യക്തിഗത ഭാവത്തിലേക്ക് നിശ്ചയപൂർവ്വം കൈയേൽക്കുകയും ചെയ്തു. അപ്പോ അതുവരെ അദ്ദേഹം ആരായിരുന്നു? മുക്താത്മാവായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം എന്തിലേക്കാണ് ആകർഷണം ഉണ്ടായിരുന്നത്? ആസക്തനായത് ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തിലേക്കായിരുന്നു ആസക്തനായിരുന്നത്. പക്ഷെ എപ്പോഴാണോ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത്, അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് ഗ്രഹിക്കാൻ സാധിച്ചത്, അപ്പം മുതൽ ശ്രീ ശുകദേവ ഗോസ്വാമി എന്തിലേക്ക് ആകർഷണനായി? ഭഗവാന്റെ വ്യക്തി രൂപത്തിലേക്ക് ആകർഷണം വന്നു. പരപ്പൊരുളിന്റെ അവ്യക്തിഗത ബ്രഹ്മ സവിശേഷതയിൽ നിരതനായി അത്രയധികം സമയം വെറുതെ പാഴാക്കി കളഞ്ഞുവെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് നിരപേക്ഷ സത്യത്തിന്റെ അവ്യക്തിഗത തത്വത്തിൽ നിന്നും പ്രായോഗികമായി അദ്ദേഹം തീർത്തും പിന്മാറി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവ്യക്തിഗത ബ്രഹ്മത്തെക്കാൾ അധികതരമായി വ്യക്തിഗത സവിശേഷതയിൽ അദ്ദേഹം അതീന്ദ്രിയ പരമാനന്ദത്തെ അനുഭവസിദ്ധമാക്കി. ആ സമയം മുതൽ അദ്ദേഹം സ്വയം വിഷ്ണു ജനങ്ങൾക്ക് അഥവാ ഭഗവത് ഭക്തർക്ക് അതിപ്രിയങ്കരനായി തീരുന്നുവെന്ന് മാത്രമല്ല, വിഷ്ണു ജനങ്ങൾ അദ്ദേഹത്തിനും വളരെ പ്രിയങ്കരനായി തീർന്നു. ജീവസത്തകളുടെ വ്യക്തിത്വത്തെ ഹനിക്കപ്പെടാൻ ഇഷ്ടപ്പെടാത്തവരും ഭഗവാന്റെ വ്യക്തിഗത സേവകരാണെന്ന് ആഗ്രഹിക്കുന്നവരുമായ ഭഗവത് ഭക്തർ അവ്യക്തിഗതവാദികളെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ പരമ്പൊരുളുമായി ഐക്യം പ്രാപിക്കാൻ കാക്ഷിക്കുന്ന അവ്യക്തിഗതവാദികളാകട്ടെ ഭഗവത് ഭക്തരുടെ മൂല്യം നിർണയിക്കുന്നതിൽ അസമർത്ഥരാണ്. ആകയാൽ സ്മരണാതീത കാലം മുതൽ ഈ ഇരു അതീന്ദ്രിയ തീർത്ഥാടകരും ചിലപ്പോഴൊക്കെ പ്രതിയോഗികളായി തീരാറുണ്ട്. പരമ്പൊരുളിന്റെ അവ്യക്തിഗത ബ്രഹ്മസവിശേഷതയിൽ നിരതനായി അത്രയധികം സമയം വെറുതെ പാഴാക്കി കളഞ്ഞുവെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് നിരപേക്ഷ സത്യത്തിന്റെ അവ്യക്തിഗത തത്വത്തിൽ നിന്നും പ്രായോഗികമായി അദ്ദേഹം തീർത്തു പിന്മാറി. അപ്പൊ ശുകദേവ ഗോസ്വാമി നമ്മൾ പറഞ്ഞു മുക്താത്മാവായിരുന്നു. ഭഗവാന്റെ അവ്യക്തിഗത ബ്രഹ്മത്തിലേക്കാണ് അദ്ദേഹത്തിന് ആദ്യം ആസക്തി ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ ഭഗവാനെ കുറിച്ച് മനസ്സിലായപ്പോ, ആ നിരപേക്ഷ സത്യത്തിന്റെ പൊരുള് അറിഞ്ഞപ്പോ അദ്ദേഹത്തിന് എന്താ തോന്നിയത്? അത്രയധികം സമയം വെറുതെ പാഴാക്കി കളഞ്ഞുവെന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ആ തത്വത്തിൽ നിന്ന്, ആ അവ്യക്തിഗത തത്വത്തിൽ നിന്ന് പ്രായോഗികമായിട്ടും പിന്മാറി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവ്യക്തിഗത ബ്രഹ്മത്തെക്കാൾ അധികതരമായി വ്യക്തിഗത സവിശേഷതയിൽ അദ്ദേഹം അതീന്ദ്രിയ പരമാനന്ദത്തെ അനുഭവസിദ്ധമാക്കി. മറ്റൊരു തരത്തിൽ പറഞ്ഞെന്താണ്? ആ അവ്യക്തിഗത ബ്രഹ്മത്തെക്കാൾ കൂടുതലും അദ്ദേഹത്തിന് പരമാനന്ദം അനുഭവിക്കാൻ എന്തിലൂടെ സാധിച്ചു? വ്യക്തിഭാവത്തിലേക്ക് ആസക്തനായപ്പോ അദ്ദേഹത്തിന് സാധിച്ചു. ആ വ്യക്തിഗത സവിശേഷതയിൽ അദ്ദേഹത്തിന് ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിച്ചു. ആ സമയം മുതൽ അദ്ദേഹം
സ്വയം വിഷ്ണു ജനങ്ങൾക്ക് അഥവാ ഭഗവത് ഭക്തർക്ക് അതിപ്രിയങ്കരനായി തീർന്നുവെന്ന് മാത്രമല്ല, വിഷ്ണു ജനങ്ങൾ അദ്ദേഹത്തിനും വളരെ പ്രിയങ്കരനായി തീർന്നു. അപ്പൊ എപ്പോഴാണോ അദ്ദേഹത്തിന് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ ആകർഷകത്വം തോന്നിയത്, അപ്പോൾ മുതൽ ആ ഭഗവാന്റെ ഭക്തന്മാർക്ക്, സ്വയം വിഷ്ണു ജനങ്ങൾക്ക് ഭഗവാൻ ഭക്തന്മാർക്ക് അദ്ദേഹം വളരെ അതിപ്രിയങ്കരനായി തീർന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവരും വളരെ പ്രിയപ്പെട്ടവനായി തീർന്നു. ജീവസത്തുക്കളുടെ വ്യക്തിത്വത്തെ ഹനിക്കാൻ ഇഷ്ടപ്പെടാത്തതും ഭഗവാന്റെ വ്യക്തിഗത സേവകരാണെന്ന് ആഗ്രഹിക്കുന്നവരുമായ ഭഗവാന്റെ ഭക്തന്മാർ അവ്യക്തവാദികളെ അത്ര കണ്ടിഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവത് ഭക്തന്മാര് അവ്യക്തിഗതവാദികളെ അത്ര ഇഷ്ടപ്പെടുന്നവരല്ല. അതേപോലെ തന്നെ തിരിച്ചു അവ്യക്തിഗതവാദികൾ ആരെയും ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവത് ഭക്തന്മാരുടെ മൂല്യം നിർണയിക്കുന്നതില് ആര് അസമർത്ഥരാണ്? അവ്യക്തിഗതവാദികള് അസമർത്ഥരാണ്. ആകയാൽ സ്മരണാതീതം കാലം മുതൽ ഈ ഇരു അതീന്ദ്രിയ തീർത്ഥാടകരും ചിലപ്പോഴൊക്കെ പ്രതിയോഗികളായി തീരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും തമ്മിൽ ചിലപ്പോഴൊക്കെ എന്ത് ഉണ്ടാവാറുണ്ട്? പ്രതിയോഗികളായി തീരാറുണ്ട്. അന്യഥ ആത്യന്തികമായ വ്യക്തിഗത അവ്യക്തിഗത സാക്ഷാത്കാരങ്ങൾ കാരണം ഇരു കൂട്ടരും മറുവിഭാഗത്തിൽ നിന്നും വിഭിന്നരായി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നത്? അന്യഥ ആത്യന്തികമായ വ്യക്തിഗത അവ്യക്തിഗത സാക്ഷാത്കാരങ്ങൾ കാരണം ഇരു കൂട്ടരും മറുവിഭാഗത്തിൽ നിന്നും വിഭിന്നരായിട്ട് നിൽക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ആകയാൽ ശ്രീല ശുകദേവ ഗോസ്വാമിക്കും ഭക്തരോട് പ്രീതിയില്ലാതിരുന്നതായി തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീല ഗോസ്വാമിക്കും എങ്ങനെയായിരുന്നു? ഭക്തന്മാരോട് പ്രീതി ഇല്ലാതിരുന്നതായിട്ട് തോന്നുന്നു. എന്നാൽ അദ്ദേഹം സ്വയം തികഞ്ഞ ഭക്തനായി തീർന്നതു മുതൽ വിഷ്ണു ജനങ്ങളുടെ അതീന്ദ്രിയ സംസർഗം അദ്ദേഹം സദാ ആഗ്രഹിച്ചു. അദ്ദേഹം ഒരു വ്യക്തിഗതനായ ഭാഗവതനായി തീർന്ന ശേഷം വിഷ്ണു ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന്റെയും സംസർഗം ഇഷ്ടപ്പെട്ടു. അപ്രകാരം പിതാവും പുത്രനും അതീന്ദ്രിയ ബ്രഹ്മജ്ഞാനത്തിൽ സർവഥാ പൂർണ്ണാഭിജ്ഞരായിരുന്നു. അനന്തരം ഇരുവരും പരമപുരുഷനായ ഭഗവാന്റെ വ്യക്തിഗത സവിശേഷതകളിൽ പൂർണ്ണ നിമഗ്നനായി തീരുകയും ചെയ്തു. അങ്ങനെ എപ്രകാരമാണ് ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവത ആഖ്യാനങ്ങളിൽ ആകർഷിതനായി തീർന്നതെന്ന ചോദ്യത്തിന് ഈ ശ്ലോകത്തിൽ പരിപൂർണമായി ഉത്തരമേകിയിരിക്കുന്നു. അപ്പൊ ഇവിടെ അവ്യക്തിഗത വ്യക്തിഗത ബ്രഹ്മത്തിന്റെയും സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്ന രണ്ടു കൂട്ടരും എങ്ങനെയാണ്? രണ്ട് വിഭിന്നമായിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് രണ്ടു കൂട്ടരും. ആകയാൽ ശുകദേവ ഗോസ്വാമിക്ക് ഭക്തരോട് പ്രീതി ഇല്ലായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ശുകദേവ ഗോസ്വാമി ആദ്യം എന്തിലെ ആസക്തനായിരുന്നു? അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആസക്തനായിരുന്നു. അദ്ദേഹം എപ്പോഴാണോ തികഞ്ഞൊരു ഭക്തനായി തീർന്നത്, അപ്പോ മുതലാണ് അദ്ദേഹം എന്താഗ്രഹിച്ചത്? ഭക്തന്മാരുടെ അതീന്ദ്രിയമായ ഒരു സംസർഗം അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹം ഒരു വ്യക്തിഗതനായ ഭാഗവതനായി തീർന്നപ്പോ ഭക്തന്മാരും എന്താഗ്രഹിച്ചു? അദ്ദേഹത്തിന്റെ ശുകദേവ ഗോസ്വാമിയുടെ ആ സംസർഗം അവരും ആഗ്രഹിച്ചു. ഇപ്രകാരം പിതാവും പുത്രനും അതീന്ദ്രിയമായിട്ടുള്ള ആ ബ്രഹ്മജ്ഞാനത്തിൽ സർവദാ പൂർണ്ണ അഭിജ്ഞരായി മാറി. അനന്തരം ഇരുവരും പരമപുരുഷനായ ഭഗവാന്റെ വ്യക്തിഗത സവിശേഷതകളിൽ പൂർണ്ണ നിമഗ്നനായി തീരുകയും എപ്രകാരമാണ് ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവത ആഖ്യാനങ്ങളിൽ ആകർഷിതനായി തീർന്നതെന്ന ചോദ്യത്തിന് ഈ ശ്ലോകത്തില് പരിപൂർണമായിട്ട് ഉത്തരമേകാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. പരീക്ഷിതോധരാചർഷേർ ജന്മകർമാവിലാപനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷേ കൃഷ്ണാകഥോദയം. പരീക്ഷിതോധരാചർഷേർ ജന്മകർമാവിലാപനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷേ കൃഷ്ണാകഥോദയം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പരീക്ഷിത് രാജാവിന്റെ അപ്രകാരം രാജർഷേർ രാജർക്കന്മാരിൽ ഋഷിയായ
രാജാവിന്റെ ജന്മ ജനനം, കർമ്മ കർമ്മങ്ങൾ, വിലാപനം മോചനം, സംസ്ഥാം ലോക പരിത്യാഗം, പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രരുടെ, വക്ഷ്യേ ഞാൻ അരുളി ചെയ്യാം, കൃഷ്ണ കഥാ ഉദയം പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ അതീന്ദ്രിയ വർണ്ണനകൾക്ക് കാരണമാകുന്ന. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരെ സൂത ഗോസ്വാമി ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഞാനിപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയവും ആഖ്യാനങ്ങളും രാജർഷിയായ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം, കർമ്മം, മോക്ഷം എന്നീ വിഷയങ്ങളും കൂടാതെ പാണ്ഡുപുത്രരുടെ ലോക ജീവിത പരിത്യാഗത്തിന്റെ വിഷയങ്ങളെ കുറിച്ചും പ്രതിപാദിക്കാൻ ആരംഭിക്കാം. അപ്പൊ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ഋഷിമാരെ സൂത ഗോസ്വാമി അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ്, ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ളതും ആഖ്യാനങ്ങളും അതുപോലെ തന്നെ രാജർഷിയായ പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മകർമ്മ മോക്ഷം ഈ വിഷയങ്ങളെ കുറിച്ചും കൂടാതെ പാണ്ഡുപുത്രന്മാരുടെ ലോക ജീവിത പരിത്യാഗത്തിന്റെ വിഷയങ്ങളെ കുറിച്ചും പ്രതിപാദിക്കാൻ ആരംഭിക്കാം എന്ന് ഋഷിമാരോട്, അതായത് നമുക്കറിയാലോ നൈമിഷാരണ്യത്തിലെ ഋഷികാര് ശൗനകാദി ഋഷികളുടെ നേതൃത്വത്തിലുള്ള അത്രയും ഋഷിമാരോട് ആര് പറയാണ് ഇവിടെ? സൂത ഗോസ്വാമി പറയാണ്. കാരണം സൂത ഗോസ്വാമിയോടാണ് ഇപ്പൊ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ സൂത ഗോസ്വാമിയുടെ പറയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിഭിന്ന തരം ജീവസത്തകളുടെ മധ്യേ സ്വയം അവതരിക്കുവാനും അവരോടൊപ്പം നിത്യകർമ്മങ്ങൾ ഏർപ്പെടുവാനും തക്കവണ്ണം പതിതാത്മാക്കളോട് കൃപയുള്ളവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട പുരാതനമോ നവീനമോ ആയ ഏതു ചരിത്ര സത്യത്തെയും ഭഗവാന്റെ അതീന്ദ്രിയ ആഖ്യാനമായി മനസ്സിലാക്കണം. കൃഷ്ണനില്ലെങ്കിൽ പുരാണങ്ങളും മഹാഭാരതവും പോലെയുള്ള സർവവിധ അനുബന്ധ സാഹിത്യങ്ങളും വെറും കഥകൾ അഥവാ ചരിത്ര സത്യങ്ങൾ മാത്രമാകുന്നു. എന്നാൽ കൃഷ്ണൻ ഉൾപ്പെടുന്ന പക്ഷം അവ അതീന്ദ്രിയങ്ങളായി തീരുകയും അവ ശ്രവിക്കുന്ന തൽക്ഷണം നാം ഭഗവാനുമായി അതീന്ദ്രിയമായ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതവും ഒരു പുരാണമാകുന്നു. എന്നാൽ ഈ പുരാണത്തിന്റെ സവിശേഷ പ്രാധാന്യം എന്തെന്നാൽ ഇത് ഭഗവത് ചരിതങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ്, അല്ലാതെ വെറും അനുബന്ധ ചരിത്ര സത്യങ്ങൾ മാത്രമല്ല. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു കളങ്കരഹിതമായ പുരാണമെന്ന് ശ്ലാഘിച്ചു സമർപ്പിച്ചിരിക്കുന്നു. പ്രഥമ സ്കന്ധങ്ങളെ മനസ്സിലാക്കാതെ ശ്രീമദ് ഭാഗവതത്തിലെ ദശമ സ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ഭഗവത് ലീലകളെ തൽക്ഷണം ആസ്വദിക്കാൻ അഭിലഷിക്കുന്ന അല്പജ്ഞാനികളായ ഒരു വിഭാഗം ഭാഗവത പുരാണ ഭക്തന്മാരുണ്ട്. മറ്റു സ്കന്ധങ്ങൾക്ക് കൃഷ്ണ ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ലെന്ന അബദ്ധ ധാരണയിലാണ് അവർ. പ്രകാരം ബുദ്ധിപരമല്ലാത്ത അധികതരമായ വിഡ്ഢിത്തത്തോടു കൂടി അവർ ഭാഗവത ദശമസ്കന്ധ അധ്യയനം നടത്തുന്നു. മറ്റു സ്കന്ധങ്ങളെ ദശമസ്കന്ധത്തിന്റെ യാത്ര തന്നെ ദശമസ്കന്ധ അധ്യയനം നടത്തുന്നു. മറ്റു സ്കന്ധങ്ങളെ ദശമസ്കന്ധത്തിന്റെ യാത്ര തന്നെ പ്രാധാന്യമുള്ളതാണെന്ന് ഇവിടെ പഠിതാക്കളോട് സവിശേഷമായി അരുളി ചെയ്തിരിക്കുന്നു. മറ്റ് നവസ്കന്ധങ്ങളുടെയും സാരം പൂർണ്ണമായും ഗ്രഹിക്കാതെ ദശമസ്കന്ധത്തിന്റെ പ്രതിപാദ്യ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ആരും തന്നെ പരിശ്രമിക്കരുത്. കൃഷ്ണനും പാണ്ഡവരെ പോലുള്ള അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തരും ഒരേ തലത്തിലാണ്. എല്ലാ രസങ്ങളിലുമുള്ള തന്റെ ഭക്തരില്ലാത്ത കൃഷ്ണനില്ലാത്ത പാണ്ഡവരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരോ ഇല്ല. ഭക്തരും കൃഷ്ണനും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല അവരെ വേർപ്പെടുത്താൻ സാധ്യമല്ല. ആകയാൽ അവരെ കുറിച്ചുള്ള സംഭാഷണങ്ങളൊക്കെ കൃഷ്ണ കഥ അഥവാ ഭഗവത് സംബന്ധ വിഷയങ്ങളാണ്. ഇവിടെ എന്താ പറയുന്നത്? വിഭിന്ന തരം ജീവാത്മാക്കളുടെ മധ്യ സ്വയം അവതരിക്കാനും അവരോടൊപ്പം നിത്യകർമ്മങ്ങളിൽ ഏർപ്പെടാനും തക്കവണ്ണം പതിതാത്മാക്കളോട് കൃപയുള്ളവനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട പുരാതനമോ നവീനമായ ഏത് ചരിത്ര സത്യവും ഭഗവാന്റെ അതീന്ദ്രിയ ആഖ്യാനമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതൊരു ചരിത്രവും സത്യവും എങ്ങനെയാണ്? പുരാതനമോ നവീനമായിട്ടുള്ള ഏത് സത്യവും അതീന്ദ്രിയമായിട്ടോ ആഖ്യാനമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. കൃഷ്ണൻ ഇല്ലെങ്കിൽ ആ പുരാണങ്ങളും മഹാഭാരതം പോലുള്ള എല്ലാ സാഹിത്യങ്ങളും എങ്ങനെയാണ്? വെറും കഥകൾ അല്ലെങ്കിൽ ചരിത്ര സത്യങ്ങൾ മാത്രമാണ്. എന്നാൽ കൃഷ്ണൻ ഉൾപ്പെടുന്ന പക്ഷം അതെന്തായി മാറാണ്? അത് അതീന്ദ്രിയമായിട്ട് തീരുകയും അത് ശ്രവിക്കുന്ന പക്ഷം
ഭഗവാനുമായിട്ടുള്ള ഒരു അതീന്ദ്രിയ സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പൊ ശ്രീമദ് ഭാഗവതവും അതേപോലെ തന്നെ ഒരു പുരാണമാകുന്നു. പക്ഷെ ആ പുരാണത്തിന്റെ സവിശേഷത എന്താണ്? ഭഗവത് ചരിതങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അത് വെറും അനുബന്ധ ചരിത്ര സത്യങ്ങൾ മാത്രമല്ല. ഇപ്പൊ ശ്രീമദ് ഭാഗവതവും അതേപോലെ തന്നെ ഒരു പുരാണം. പക്ഷെ അതിന്റെ പ്രത്യേകത ആ പുരാണത്തിലെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് അതില് പറഞ്ഞിരിക്കുന്നത്. ഭഗവത് ചരിതങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതായത് കൊണ്ട് തന്നെ അത് ചരിത്ര സത്യങ്ങൾ മാത്രമല്ല. അതുകൊണ്ട് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആ പുരാണത്തെ എന്താ പറഞ്ഞത്? കളങ്കരഹിതമായ പുരാണം എന്ന് പറയുന്നത്. അതായത് അമല പുരാണം അല്ലെ എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രഥമ സ്കന്ധങ്ങളെ മനസ്സിലാക്കാതെ ശ്രീമദ് ഭാഗവതത്തിലെ ദശമ സ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ഭഗവത് ലീലകളെ തക്ഷണം ആസ്വദിക്കാൻ അഭിലഷിക്കുന്ന അല്പജ്ഞാനികളായ ഒരു വിഭാഗം ഭാഗവത പുരാണ ഭക്തന്മാരുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ സ്കന്ധങ്ങളൊന്നും മനസ്സിലാക്കാതെ നേരെ 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടന്നിട്ട് ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിച്ച് ആസ്വദിക്കാൻ അഭിലഷിക്കുന്ന ഒരു വിഭാഗം ഭക്തന്മാരെന്ന് ഭഗവത് പുരാണ ഭക്തന്മാരുണ്ട്. മറ്റു സ്കന്ധങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാനുമായി യാതൊരു ബന്ധവുമില്ലെന്ന അബദ്ധ ധാരണയിലാണ് അവർ. അപ്രകാരം ബുദ്ധിപരമല്ലാത്ത അധികതരമായ വിഡ്ഢിത്തത്തോടു കൂടി അവർ ഭാഗവതം ദശമസ്കന്ധ അധ്യയനം നടത്തുന്നപ്പോ ആ ഒരു കൂട്ടർ എന്താ ചിന്തിക്കുന്ന ഭക്തന്മാരാണ്. അവരെന്താ പറയുന്നത്? നേരെ 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. ഭഗവാനുമായിട്ട്, മറ്റുള്ള സ്കന്ധങ്ങള് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ള അബദ്ധ ധാരണയിലാണ് അവര്. അത്തരത്തിലുള്ള ബുദ്ധിപരമല്ലാത്ത അധികതരമായ വിഡ്ഢിത്തത്തോടു കൂടി അവരെന്താണ് ദശമസ്കന്ധത്തിന്റെ അധ്യയനം നടത്തുന്നത്. അതായത് ചില സപ്താഹങ്ങളിലൊക്കെ നമുക്കറിയാം 10ാമത്തെ സ്കന്ധമാണ് വായിക്കുന്നത്, മറ്റുള്ളതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. മറ്റുള്ള സ്കന്ധങ്ങളും ദശമസ്കന്ധത്തിന്റെ അത്ര തന്നെ പ്രാധാന്യമുള്ളതെന്ന് ഇവിടെ പത്യതാക്കളോട് സവിശേഷമായി അരുളി ചെയ്തിരിക്കുന്നു. അപ്പൊ മറ്റുള്ള സ്കന്ധം പോലെ തന്നെ ദശമസ്കന്ധവും അത്രയും വിശേഷപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ്. മറ്റു നവസ്കന്ധങ്ങളുടെയും സാരം പൂർണ്ണമായും ഗ്രഹിക്കാതെ ദശമസ്കന്ധത്തിന്റെ പ്രതിപാദ്യ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ആരും ശ്രമിക്കരുത്. അപ്പൊ മുന്നത്തെ 9 സ്കന്ധങ്ങൾ മനസ്സിലാക്കാതെ, അതിനെക്കുറിച്ച് ഗ്രഹിക്കാതെ 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് ആരും പരിശ്രമിക്കരുത്. കൃഷ്ണനും പാണ്ഡവരെ പോലുള്ള അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തരും ഒരേ തലത്തിലാണ്. ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും എപ്പോഴും എങ്ങനെയാണ്? ഒരേ തലത്തിലാണ് നിൽക്കുന്നത്. എല്ലാ രസങ്ങളിലുമുള്ള തന്റെ ഭക്തരില്ലാതെ കൃഷ്ണനില്ലാതെ പാണ്ഡവരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരും ഇല്ല. അപ്പൊ ഭഗവാനില്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരില്ല, ഭഗവാന്റെ ഭക്തന്മാരില്ലെങ്കിൽ ഭഗവാനും ഇല്ല. അപ്പൊ ശുദ്ധ ഭക്തന്മാരും ഭഗവാനും ഒരേ തലത്തിൽ തന്നെയാണ് ഉള്ളത്. ഭക്തരും കൃഷ്ണനും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഭഗവാൻ എവിടെ വസിക്കുന്നത്? ഭക്തരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. ഭക്തനും ഭഗവാനും തമ്മില് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല അവരെ വേർപെടുത്താൻ സാധ്യമല്ല. ആകയാൽ അവരെ കുറിച്ചുള്ള സംഭാഷണങ്ങളൊക്കെ തന്നെ കൃഷ്ണകഥ അഥവാ ഭഗവത് സംബന്ധ വിഷയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു സംഭാഷണവും എന്താണ്? കൃഷ്ണകഥയാണ്, അല്ലെങ്കിൽ ഭഗവത് സംബന്ധ വിഷയങ്ങളാണ്. കാരണം ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരില്ല, ഭക്തന്മാരില്ലെങ്കിൽ ആരുമില്ല, ഭഗവാനുമില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 13-14. യഥാമൃതേ കൗരവ സഞ്ജയാനാം വീരേഷത്വാഭിരഗതിം ഗതേഷു വിഗോദരാ വിദ്ധഗതേ വിമർശ ഭക്തോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തൃപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപതാം ശിരാംസി ഉപാഹരത് വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. യഥാമൃതേ കൗരവ സൃഞ്ജയാനാം വീരഗതീം ഗതേഷു വിഗോദരാ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തൃപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപതാം ശിരാംസി ഉപാഹരാത് വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ എപ്പോൾ മൃധേ യുദ്ധക്കളത്തിൽ കൗരവർ ധൃതരാഷ്ട്രരുടെ പക്ഷത്തുള്ളവർ സൃഞ്ജയാന പാണ്ഡവ പക്ഷത്തുള്ളവരുടെ വീരേഷു യോദ്ധാക്കളുടെ അധോ അപ്രകാരം വീരഗതി വീരയോദ്ധാക്കൾക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ഗതേഷു പ്രാപ്തമായി തീർന്ന ശേഷം മൃഗോദര ഭീമൻ പാണ്ഡവരിൽ രണ്ടാമൻ ആവിധ മർദ്ദിക്കപ്പെട്ടു ഗതയാൽ അഭിമർശ വിലപിച്ചുകൊണ്ട് ഭഗ്ന തകർക്കപ്പെട്ടു ഒരു ദണ്ഡേ നട്ടെല്ല് ധൃതരാഷ്ട്രപുത്രൻ ഭർത്തു യജമാനന്റെ പ്രിയമായത് ദ്രോണാചാര്യന്റെ പുത്രൻ ഇതി അപ്രകാരം സ്മ ആകും പശ്യൻ കണ്ടിട്ട് ദ്രൗപദി സൂതാനാം പുത്രരുടെ സ്വപ്പത്താം ഉറങ്ങുന്ന വേളയിൽ ശിരാംസി ശിരസ്സുകൾ ഉപഹാരമായി സമർപ്പിച്ചു വിപ്രിയം അപ്രിയമായത് ഏവ പോലെ തസ്യ അദ്ദേഹത്തിന്റെ ജുഗുപ്സിതം അത്യന്തം നീചമായ കർമ്മ പ്രവൃത്തി വിഗർഹയന്തി നിരാകരിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കൗരവ പക്ഷത്തെയും പാണ്ഡവ പക്ഷത്തെയും വീരയോദ്ധാക്കൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വധിക്കപ്പെടുകയും വീരമൃത്യു വരിച്ച ആ യോദ്ധാക്കൾക്ക് അവർക്ക് അർഹമായ പ്രാപ്യസ്ഥാനം ലഭ്യമാക്കുകയും ചെയ്തതിനു ശേഷം ഭീമസേനന്റെ ഗദയാൽ പ്രഹരമേറ്റ ധൃതരാഷ്ട്രപുത്രൻ നട്ടെല്ല് തകർന്ന് വിലപിച്ചുകൊണ്ട് നിലം പതിച്ചപ്പോൾ ദ്രോണാചാര്യ സുതനായിട്ടുള്ള അശ്വത്ഥമാവ് തന്റെ യജമാനന് സംതൃപ്തിയാകുമെന്ന് വിഡ്ഢിത്തമായി ചിന്തിച്ചുകൊണ്ട് നിദ്രയിലായിരുന്ന ദ്രൗപദിയുടെ 5 പുത്രന്മാരുടെയും ചിരച്ഛേദം ചെയ്ത് ദുര്യോധനന് ഉപഹാരമായി അർപ്പിച്ചു. എന്നാൽ ദുര്യോധനൻ ഈ അതിനിഷ്ഠൂരമായ പ്രവൃത്തിയെ നിരാകരിച്ചു എന്ന് മാത്രമല്ല ലവലേശം പോലും സംപ്രീതനായുമില്ല. ഇവിടെ എന്താ പറഞ്ഞത്? കൗരവ പക്ഷത്തെയും പാണ്ഡവ പക്ഷത്തെയും വീരയോദ്ധാക്കള് കുരുക്ഷേത്ര യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. അവിടെ വീരമൃത്യു വരിച്ച യോദ്ധാക്കൾക്ക് അവർക്ക് അർഹമായിട്ടുള്ള പ്രാപ്യസ്ഥാനം ലഭിച്ച ശേഷം ഭീമസേനന്റെ ഗദ കൊണ്ട് പ്രഹരമേറ്റിട്ടുള്ള ആരാണ്? ധൃതരാഷ്ട്രപുത്രനായിട്ടുള്ള ആരാണ് അവിടെ? ധൃതരാഷ്ട്രപുത്രൻ ദുര്യോധനൻ അല്ലെ? ദുര്യോധനൻ നട്ടെല്ല് തകർന്ന് വിലപിച്ചുകൊണ്ട് നിലം പതിച്ചപ്പോ ആ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അശ്വത്ഥമാവ് ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥമാവ് തന്റെ വിഡ്ഢിതമായി ചിന്തിച്ചുകൊണ്ട് എന്താ ചെയ്തത്? നിദ്രയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ദ്രൗപദിയുടെ 5 പുത്രന്മാരുടെ ശിരസ് ഛേദം ചെയ്തിട്ട് ദുര്യോധനന് ഉപഹാരമായിട്ട് സമർപ്പിച്ചു. പക്ഷെ ദുര്യോധനന് ഈ പ്രവൃത്തി നിരാകരിച്ചു എന്ന് മാത്രമല്ല അതിൽ ഒട്ടും പോലും എന്ത് തോന്നിയില്ല? സംപ്രീതനാകാനായിട്ട് സാധിച്ചില്ല. ഭാവാർത്ഥം: എവിടെ വച്ചാണോ ഭഗവാൻ സ്വയം അദ്ദേഹത്തെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ അരുളി ചെയ്തത് ആ കുരുക്ഷേത്ര പോർക്കളത്തിലെ യുദ്ധാന്ത്യത്തിലാകുന്നു ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ ആരംഭം. അപ്പോ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകിയാൽ ഗീത കൃഷ്ണ കഥ അഥവാ കൃഷ്ണ സംബന്ധ വിഷയങ്ങളാകുന്നു. ഭഗവാനെ സംബന്ധിച്ച് അരുളി ചെയ്യപ്പെട്ടവയാകിയാൽ ശ്രീമദ് ഭാഗവതവും കൃഷ്ണകഥയാകുന്നു. തന്റെ കൽപ്പനയാൽ ഈ ഇരു കൃഷ്ണകഥകളെയും സംബന്ധിച്ച് ഏവരും അറിഞ്ഞിരിക്കണമെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. ഒരു കൃഷ്ണ ഭഗവത് ഭക്തന്റെ വേഷത്തിൽ സ്വയം വന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും പറയുന്നത് അഭിന്നമാണ്.
എവിടെ വെച്ചാണോ ഭഗവാൻ സ്വയം അദ്ദേഹത്തെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നത്, ആ കുരുക്ഷേത്ര പോർക്കളത്തിലെ യുദ്ധാന്ത്യത്തിലാകുന്നു ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന അതീന്ദ്രിയ വിഷയങ്ങളുടെ ആരംഭം. അപ്പൊ എവിടെ വെച്ചാണ്? ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് പറയുന്ന ആ വിഷയങ്ങളുടെ ആരംഭം വരുന്നത്. ആകയാൽ ഭഗവത്ഗീതയും ഭാഗവതവും ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളാകുന്നു. അപ്പൊ ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങളാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ ഗീത കൃഷ്ണകഥ അഥവാ കൃഷ്ണ സംബന്ധ വിഷയങ്ങളാണ്. ഭഗവത്ഗീത ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടത് കൊണ്ട് അത് എങ്ങനെയാണ് പറഞ്ഞത്? കൃഷ്ണകഥ അഥവാ കൃഷ്ണ സംബന്ധ വിഷയങ്ങളാകുന്നു. ഭഗവാനെ സംബന്ധിച്ച് അരുളി ചെയ്യപ്പെട്ടവയാകിയാൽ ശ്രീമദ് ഭാഗവതവും കൃഷ്ണകഥയാകുന്നു. അപ്പൊ ഭാഗവതം എങ്ങനെയാണ്? ഭഗവാനെ സംബന്ധിച്ച് അരുളി ചെയ്യപ്പെട്ടതായതുകൊണ്ട് ഭാഗവതവും എന്താണ്? കൃഷ്ണകഥയാണ്. ശ്രീമദ് ഭഗവത്ഗീത ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതായതുകൊണ്ട് അതും എന്താണ്? കൃഷ്ണകഥാ സംബന്ധമാണ്. തന്റെ കൽപ്പനയാൽ ഈ ഇരു കൃഷ്ണകഥകളെയും സംബന്ധിച്ച് ഏവരും അറിഞ്ഞിരിക്കണമെന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. അപ്പൊ ഈ രണ്ട് കൃഷ്ണകഥകളെയും കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് ആരും ആഗ്രഹിച്ചു? ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. അപ്പൊ ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറഞ്ഞത്. രണ്ടും എന്താണ്? കൃഷ്ണകഥകളാണ്. ഒന്ന് ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാണ്, ഒന്ന് ഭഗവാനെ സംബന്ധിച്ചതാണ്. ഭഗവാന്റെ സംബന്ധിച്ചതാണ്. കൃഷ്ണന്റെ വേഷത്തിൽ സ്വയം വന്ന ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ നമുക്കറിയാം, ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഒരു ഭക്തനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്, ചൈതന്യ മഹാപ്രഭു ആയിട്ട്. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും പറയുന്നത് അഭിന്നമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും പറയുന്നത് എന്താണ്? ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കാരണം ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ടും അവതരിച്ചത്. ഭാരതത്തിൽ പൂജാതരായവരെല്ലാം ഇത്തരം കൃഷ്ണകഥകളെ സഗൗരവം മനസ്സിലാക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു അഭിലേഷിച്ചു. അപ്പൊ ഈ ഭാരതത്തിൽ ജനിച്ചവരെല്ലാം തന്നെ ഈ കൃഷ്ണകഥകളെ മനസ്സിലാക്കണമെന്ന്, ഗൗരവത്തോടെ കൂടി മനസ്സിലാക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. അപ്രകാരം പൂർണ്ണ സാക്ഷാത്കാരം പ്രാപ്തമാക്കിയ ശേഷം ആ അതീന്ദ്രിയ സന്ദേശങ്ങൾ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള എല്ലാവർക്കും പ്രചരിപ്പിക്കണമെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. പീഡിതമായ ഭുവനത്തിൽ ഇത് അഭികാമ്യമായ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരും. അപ്പോ ചൈതന്യ മഹാപ്രഭു, അതായത് ഭഗവാൻ സ്വയം ആഗ്രഹിച്ചത് എന്താണ്? എല്ലാവരിലേക്കും ഈ അതീന്ദ്രിയ സന്ദേശങ്ങൾ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള എല്ലാവർക്കും ഇത് പ്രചരിപ്പിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു അദ്ദേഹം ആഗ്രഹിച്ചു. കാരണം ഈ ഭൗതിക ലോകം, പീഡിതമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തില് ഇത് അഭികാമ്യമായിട്ടുള്ള സമാധാനവും സംതൃപ്തിയും കൊണ്ടുവരുമെന്നും ആരാഗ്രഹിച്ചു? ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल। हरे कृष्ण माताजी प्रणाम प्रणाम प्रणाम। हरे कृष्ण माताजी। हरे कृष्ण माताजी। प्रणाम माताजी।